പിവി അക്കാദമിയുടെ പുതിയ ബ്രാഞ്ച് പട്ടാമ്പിയിൽ പ്രവർത്തനം ആരംഭിച്ചു. മുഹമ്മദ് മോഹ്സിൻ എംഎൽഎ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ടെക്നിക്കൽ നോൺ ടെക്നിക്കൽ മേഖലകളിൽ വിദഗ്ധ പരിശീലനവും ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ഉറപ്പും വരുത്തിക്കൊണ്ട് ഒറ്റപ്പാലത്ത് 3 വർഷം മുമ്പാണ് പിവി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ പ്രവർത്തനം ആരംഭിച്ചത്. പിവി അക്കാദമിയുടെ പുതിയ ബ്രാഞ്ചാണ് പട്ടാമ്പിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പട്ടാമ്പി പെരുന്നമണ റോഡിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് എതിർവശത്താണ് പിവി അക്കാദമി ആരംഭിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ മുഹമ്മദ് മോഹസിൻ എംഎൽഎ പിവി അക്കാദമിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ടെക്നിക്കൽ എഡ്യൂക്കേഷൻ വളരെ സാധ്യതയുള്ളൊരു മേഖലയാണ്. സാങ്കേതിക വൈദഗ്ധ്യമുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാം സാങ്കേതിക വിദ്യ കൊണ്ട് അധിഷ്ഠിതമായി കൊണ്ടുള്ള ഉപകരണങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ ജീവിതത്തിന് വേഗത കൂട്ടാൻ, നമ്മുടെ ഇൻഡസ്ട്രീസിന്റെ പ്രാപ്തി വർദ്ധിപ്പിക്കാൻ, അങ്ങനെ തുടങ്ങി പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യത്തിനും സാങ്കേതിക വിദ്യ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. തുടർന്ന് നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷയായിരുന്നു. പി വി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ചെയർമാൻ ഡോക്ടർ വി പ്രഭു, റിട്ടയർഡ് അധ്യാപിക മല്ലിക, പി വി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഡയറക്ടർ അഭിജിത് കെ രാജൻ, സ്റ്റാഫ് കോർഡിനേറ്റർ എം പി പ്രേംകുമാർ തുടങ്ങി വിശിഷ്ട വ്യക്തികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 2020-21 ബാച്ചിലെ വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. മുഹമ്മദ് മോഹ്സിൻ എംഎൽഎയും നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയും ചേർന്നായിരുന്നു സർട്ടിഫിക്കറ്റുകൾ നൽകിയത്. അഡ്വാൻസ്ഡ് ഡിപ്ലോമ ഇൻ ഇന്റീരിയർ ഡിസൈനിങ്, അഡ്വാൻസ്ഡ് ഡിപ്ലോമ ഇൻ സ്റ്റുഡിയോ ആൻഡ് മീഡിയ മാനേജ്മെന്റ് തുടങ്ങിയ കോഴ്സുകളെല്ലാം പി വി അക്കാദമിയിലുണ്ട്. മൊബൈൽ ടെക്നോളജി, ഇലക്ട്രിക് ആൻഡ് പ്ലംബിംഗ്, അക്കൗണ്ടിംഗ് ആൻഡ് ടാലി, ജി എസ് ടി പ്രോസസ്സിംഗ് ടെക്നോളജി, മെഡിക്കൽ ലാബ് ടെക്നീഷ്യൻ, റേഡിയോ ഇമേജിംഗ് ടെക്നീഷ്യൻ, എക്സ്റേ ടെക്നീഷ്യൻ തുടങ്ങിയ കോഴ്സുകളും പി വി അക്കാദമി ലഭ്യമാണ്. 2019 നമ്മൾ സ്റ്റാർട്ട് ചെയ്ത്, അതായത് ഒരു ഓഗസ്റ്റ് സമയത്താണ് നമ്മൾ, കൊറോണ സമയത്താണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് പി വി അക്കാദമി എന്നൊരു സ്ഥാപനം. അതിൽ നിന്നാണ് നമ്മൾ പി വി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന ഒരു
തസ്തിയിലേക്ക് നമ്മൾ എത്തിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ അവിടുത്തെ കോഴ്സുകൾ എന്ന് പറയുന്നത് ടെക്നിക്കൽ ആൻഡ് നോൺ ടെക്നിക്കൽ കോഴ്സുകളാണ്. അതായത് എ സി മെക്കാനിക്ക്, അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഡിസൈനിങ്, മെഡിക്കൽ ലാബ് ടെക്നീഷ്യൻ, പിന്നെ അതുപോലെ തന്നെ എക്സ്റേ ടെക്നീഷ്യൻ, പിന്നെ സ്റ്റുഡിയോ മീഡിയ മാനേജ്മെൻറ്റ്, മൊബൈൽ ടെക്നോളജി എന്നിങ്ങനെ 6 മാസം ക്ലാസ്സും 6 മാസം ട്രെയിനിങ്ങും അങ്ങനെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 6 മാസം ക്ലാസ് എന്ന് പറയുമ്പോൾ അതിൽ തിയറിയും വരും പ്രാക്ടിക്കൽസും വരും. അതിനുശേഷം 6 മാസം എന്ന് പറയുന്നത് ട്രെയിനിങ് ആണ്, മുഴുവൻ അതാത് പ്ലേസ്മെൻ്റ് ആയിട്ടുള്ള ഓറിയൻറ്റഡ് ആയിട്ടുള്ള കമ്പനീസാണ്. ഇപ്പോൾ എ സി എന്ന് പറയുമ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് ഡെയ്ക്കിൻ, അതുപോലെ തന്നെ വേൾപൂൾ അങ്ങനത്തെ കമ്പനീസിലോട്ട് ഡയറക്റ്റ് എംപ്ലോയി ആയിട്ടാണ് ഇവർ പോകുന്നത്. എ സി ആണെങ്കിൽ ഇൻറ്റീരിയർ ഡിസൈനിങ് ആണെങ്കിൽ നമ്മളെല്ലാ കുട്ടികൾക്കും നമ്മൾ പ്ലേസ്മെൻറ്റ് അസിസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. മൊബൈൽ ടെക്നോളജി എന്ന് പറയുമ്പോൾ ഇപ്പോൾ സാംസങ്ങിൻ്റെ ഷോറൂം, അതുപോലെ തന്നെ നമ്മുടെ നോക്കിയ അങ്ങനത്തെ ഷോറൂംസിലോട്ടാണ് ഇവരുടെ ട്രെയിനിങ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. 100% നമ്മൾ പ്ലേസ്മെൻറ്റ്സ് ആണ് നമുക്ക് ഇവരെല്ലാവരും പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ നിന്നാണ് ഈ 3 വർഷക്കാലം കഴിഞ്ഞിട്ട് 2022 നവംബർ 21 ഇന്ന് ഇവിടെ പട്ടാമ്പിയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. ഇവിടെയും നമ്മൾ അതേപോലത്തെ കോഴ്സുകൾ തന്നെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എ സി മെക്കാനിക്ക്, ഇൻറ്റീരിയർ ഡിസൈനിങ്, മൊബൈൽ ടെക്നോളജി, മെഡിക്കൽ ലാബ് ടെക്നീഷ്യൻ, അതുപോലെ തന്നെ സ്റ്റുഡിയോ മീഡിയ മാനേജ്മെൻറ്റ്, എക്സ്റേ ടെക്നീഷ്യൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്യൂട്ടീഷ്യൻ്റെ ഒരു കോഴ്സ് വരുന്നുണ്ട്. ഇനി നമ്മൾ പുതിയതായിട്ടുള്ള കുറച്ച് കോഴ്സുകളും കൂടി നമ്മൾ അടുത്ത വർഷത്തേക്ക് നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ അങ്ങനത്തെ 6 മാസത്തെ കോഴ്സും 1 വർഷത്തെയും, പിന്നെ അതുപോലെ തന്നെ എൻ സി വിട്ടിയുടെ സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടുള്ള കോഴ്സുകളും അടുത്ത വർഷം നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.